السلام عليكم ورحمة الله وبركاته. بريا سهودري ماري سهودري ماري. بسورة القرآن سورة البالدل. الله سبحانه وتعالى منشئنا نلقيا أنكرهنغلا إني إني برايمبو. أمالود تيرتش. يا أنكرهنغلا كوتني أنا. يا أنكرهنغلا كوني أنا. نينغلود صوديم صيّة بذكرتنا شيء. نينغلا إنتني بيردي صلاة بذكرتنا. إننا بسورة القرآن لا أوري تأكيد. نامالود بالحولم ديرهاغيري كيردو. ألا؟ أمالود جيبتل بيرندري سامحو ما أنا. എത്ര കാലം നമ്മൾ ജീവിക്കും നൈമിഷിക മായ ലോകത്ത്, എത്ര കാലം എനിക്ക് ജീവിക്കാൻ പറ്റും എനിക്കറിയില്ല. എന്റെ മരണം എവിടെയോ കിടപ്പുണ്ട് അല്ലെ. ഞാൻ ജനിച്ച അന്ന് മുതൽ എന്റെ മരണം എന്റെ കൂടെ തന്നെയുണ്ട്. അത് പുറത്തു വരുമ്പോഴാണ് നമ്മൾ പറയുന്നത് ആകസ്മികമായ മരണം എന്നൊക്കെ പറയാറുള്ളത്. പക്ഷെ പടച്ചവൻ തൽ ആ റബ്ബു സുബ്ഹാനഹു തആല ആ ജഗദീശ്വരൻ അത് നേരത്തെ നമുക്ക് വേണ്ടി രേഖപ്പെടുത്തിയതാണ്. പക്ഷെ അപ്പോഴേക്കും നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ അല്ലെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബലദിൽ തന്നെ പറയുന്നത് നോക്കൂ അല്ലെ. അയഹ്സബു അല്ലം യറ വഹദ്, നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ നിങ്ങളെ ഞാൻ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നില്ല എന്ന്? നിങ്ങളെ ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ തന്നില്ലേ? വലിസാനം വശഫതൈൻ, നാക്ക് തന്നില്ലേ? വശഫതൈൻ, നിങ്ങൾക്ക് രണ്ട് ചുണ്ടുകൾ തന്നില്ലേ? അല്ലെ, ഈ മനോഹരമായ നമ്മുടെ ഈ പ്രകൃതിയെ, നമ്മുടെ ഈ സൗന്ദര്യത്തെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു അല്ലെ. നമ്മുടെ കണ്ണുകളെ കുറിച്ച്, നമ്മുടെ ചുണ്ടുകളെ കുറിച്ച്, നമ്മുടെ നാക്കിനെ കുറിച്ച് ചോദിക്കുന്നു. നിങ്ങളോട് ഞാൻ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. ഈ മൂന്ന് അവയവങ്ങളും ഞാൻ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറയുമ്പോ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട് അല്ലെ. ആരെങ്കിലും അവന്റെ നാവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അവന് ഞാൻ സ്വർഗം കൊണ്ട് ഗ്യാരണ്ടി തരാം. ഇത്ര മഹത്തായ വചനമാണ് അല്ലെ. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇന്ന് എവിടെ കിടക്കുന്ന ഒരാളായാലും, അത് ഏത് മിഡിൽ ഈസ്റ്റിലായാലും, അത് യു എസിലായാലും, എവിടെ കിടക്കുന്ന ഒരാളോടായാലും സെക്കൻഡ് വെച്ച് മണിക്കൂറുകളോളം നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ ആരോടൊക്കെ എന്തൊക്കെ പറയുന്നത് അല്ലെ. അവന്റെ കുറ്റം, ഇവന്റെ കുറ്റം, അത് കുറ്റം, അങ്ങനെ ഇങ്ങനെ പലതും പറയുമ്പോൾ എത്രത്തോളം മഹത്തായ വാക്കുകളാണ് എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിനോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ. മറ്റുള്ളവരുടെ കുറ്റം പറയുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ ഈ നാവ് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നാവിന്റെ ഏറ്റവും വലിയ തെറ്റല്ലേ? നാവിന് ഒരു മതിൽക്കെട്ട് പോലെ പല്ലുകളും ചുണ്ടുകളും വെച്ചിട്ട് അതിനിടയിൽ അത്രയും സൂക്ഷിക്കാതെ, ഒത്തിരി മറയുണ്ടായിട്ട് പോലും ആ നാക്കിന് നമ്മൾ സൂക്ഷിക്കാതെ പലതും വേണ്ടാത്തതൊക്കെ അതും ഇതും ഇതൊക്കെ പറയുമ്പോൾ അതിന്റെ കുറ്റം എത്രമാത്രമാണ്, അതിനുള്ള ശിക്ഷ അതികഠിനമാണ്, ഭീകരമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് മരിച്ചു കിട്ടിയാൽ മതി ഇതൊക്കെ കിട്ടാൻ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. നാക്കിനെ സൂക്ഷിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങളുടെയൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, നന്മയുള്ള കാര്യങ്ങൾ പറഞ്ഞോ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ തന്നതല്ല എന്റെ ചുണ്ടും കൈയും കാലും, ഞാൻ ഉണ്ടാക്കിയതല്ല, എന്റെ വാപ്പയും ഉമ്മയും തന്നതല്ല, ആ റബ്ബ് തന്നത് കൊണ്ട് തന്നെ ആ റബ്ബിനാണ്, അത് ഞാൻ എങ്ങനെ വിനിയോഗിച്ചു എന്ന് ചോദിക്കാനുള്ള അധികാരം ആ റബ്ബിനാണ് അല്ലെ. ഞാൻ ഒരാൾക്കൊരു പണം കൊടുത്താൽ ഞാൻ ചോദിക്കും അയാളോട് എന്ത് ചെയ്തു ആ പണം എന്ന് ചോദിക്കും അല്ലെ. ചുമ്മാ ഒരാൾക്ക് ഒരു കാശ് കൊടുത്താൽ എനിക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട് അയാൾക്ക് നീ എന്ത് ചെയ്തു എന്ന് അല്ലെ. അതുപോലെ ഈ കണ്ണും കൈയും കാലും ചുണ്ടും ഒക്കെ അല്ലെ, ഇത് തന്ന ആ റബ്ബ് ഞങ്ങളോട് ചോദ്യം ചെയ്യില്ല എന്നാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണോ എന്ന് സൂറത്തുൽ ബലദിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാം, മനസ്സിലാക്കാം. അതുകൊണ്ട് എല്ലാ വർത്തമാനങ്ങളിലും സൂക്ഷ്മത പാലിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, വേണ്ടാതെ കൂടുതൽ സംസാരത്തിന് നിൽക്കാതെ ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.